साधं सगणरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं राधा कृष्णपादां सगणललितां श्रीविशाखान्वितां च हे कृष्ण करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिकान्त राधा कान्त नमस्ते कांचन गौरांगी श्रीराधे वृंदावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिय पंचकल्पतरुभ्यश्च कृपा सिन्धुभ्यः पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पंचतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिकम् नित्यानन्दं महन्नवमी सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यनाम्ने गुरुषे नमः नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिने नाम्ने नमस्ते सारस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः प्रभुपाद की जय गुरु महाराज की जय जय गुरु परमानंद हरे चंद्राय श्रीमद् भागवतम की जय हरे कृष्ण स्वर्ण प्रभु माता जी स्क्रीन കാണാനല്ലേ മാതാജി हरे कृष्ण स्क्रीन കാണാൻ प्रभुजी हरे कृष्ण हरे कृष्ण श्रीमद् भागवतम प्रथम स्कंदम अध्याय 5 श्लोकम 18 ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय तस्यैव हेतु प्रयदेद कोविदो न लभ्यते यल् प्रमदामुपैत्यतः तल्लभ्यते दुःखवदन्यतः सुखं कालेन सर्वत्र कबीररंहसा तस्यैव हेतु प्रयदेद कोविदो न लभ्यते यल् प्रमदामुपैत्यतः तल्लभ्यते दुःखवदन्यतः सुखं कालेन सर्वत्र कबीररंहसा तस्यैव हेतु प्रयदेद कोविदो न लभ्यते यल् प्रमदामुपैत्यतः तल्लभ्यते दुःखवदन्यतः सुखं कालेन सर्वत्र कबीररंहसा എല്ലാവർക്കും രണ്ട് പ്രാവശ്യം ചൊല്ലാം ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ തസ്യൈവ ഹേതു പ്രയദേത കോവിദോ ന ലഭ്യതേ യൽ ഭ്രമതാമുപര്യതഃ തല്ലഭ്യതേ ദുഃഖവദന്യതഃ സുഖം കാലേന സർവത്ര കബീരരംഹസാ തസ്യൈവ ഹേതു പ്രയദേത കോവിദോ ന ലഭ്യതേ യൽ പ്രമദാമുപര്യതഃ തല്ലഭ്യതേ ദുഃഖവദന്യതഃ സുഖം കാലേന സർവത്ര കബീരരംഹസാ ഹരേ കൃഷ്ണ प्रभुजी ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഒരാളായിട്ട് ചൊല്ലിക്കോളൂ രമണി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ हरे कृष्ण प्रभु जी ओम नमो भगवते वासुदेवाय तस्यैव हेतो प्रयदेद कोविदो न लिप्यते यल् भ्रमदामुपैत्यतः तल्लिप्यते दुःखवदन्यतः सुखं कालेन सर्वत्र कबीररंहसा हरे कृष्ण हरे कृष्ण हरे कृष्ण सुवर्ण प्रभु माताजी हरे कृष्ण हरे कृष्ण प्रभुजी ओम नमो भगवते वासुदेवाय तस्यैव हेतो प्रयदेद कोविदो न लभ्यते यल् प्रमदानुपैत्यतः
തല്ലഭ്യതേ ദുഃഖവദന്യത സുഖം കാലേന സർവത്ര ഗഭീരരഹസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവ ഹേതോ പ്രയതേത കോവിദോ ന ലഭ്യതേ യൽ ഭ്രമദാമുപര്യത തല്ലഭ്യതേ ദുഃഖവദന്യതഃ സുഖം കാലേന സർവത്ര ഗഭീരരംഭസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാട് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാട് മാതാജി അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്സൈവ ഹേതോ പ്രയതേത കോവിദോ ന ലഭ്യതേ യൽ ഭ്രമതാമുപര്യത തല്ലഭ്യതേ ദുഃഖവദന്യത സുഖം കാലേന സർവത്ര ഗഭീരരംഹസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജ വിജയ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവ ഹേതോ പ്രയതേത കോവിദോ ന ലഭ്യതേ യൽ ഭ്രമതാമുപര്യതഃ തല്ലഭ്യതേ ദുഃഖവദന്യത സുഖം കാലേന സർവത്ര ഗഭീരരംഹസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത ഉണ്ണികൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവ ഹേതോ പ്രയതേത കോവിദോ ന ലഭ്യതേ യൽ ഭ്രമതാമുപര്യതഃ തല്ലഭ്യതേ ദുഃഖവദന്യതഃ സുഖം കാലേന സർവത്ര ഗഭീരരംഹസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവ ഹേതോ പ്രയതേത കോവിദോ ന ലഭ്യതേ യൽ ഭ്രമദാമുപര്യതഃ തല്ലഭ്യതേ ദുഃഖവദന്യത സുഖം കാലേന സർവത്ര ഗഭീരരംഹസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവ ഹേതോ പ്രയതേത കോവിദോ ന ലഭ്യതേ യൽ ഭ്രമദാമുപര്യതഃ തല്ലഭ്യതേ ദുഃഖവദന്യത സുഖം കാലേന സർവത്ര ഗഭീരരംഹസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവ ഹേതോ പ്രയതേത കോവിദോ ന ലഭ്യതേ യൽ ഭ്രമദാമുപര്യതഃ തല്ലഭ്യതേ ദുഃഖവദന്യതഃ സുഖം കാലേന സർവത്ര ഗഭീരരംഹസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവ ഹേതോ പ്രിയതേത കോവിദോ ന ലഭ്യതേ യൽ ഭ്രമദാമുപര്യതഃ തല്ലഭ്യതേ ദുഃഖവദന്യത സുഖം കാലേന സർവത്ര ഗഭീരരംഹസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവ ഹേതോ പ്രയതേത കോവിദോ ന ലഭ്യതേ യൽ ഭ്രമദാമുപര്യതഃ തല്ലഭ്യതേ ദുഃഖവദന്യത സുഖം കാലേന സർവത്ര ഗഭീരരംഹസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതിയമ്മ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവ ഹേതോ പ്രയതേത കോവിദോ ന ലഭ്യതേ യൽ ഭ്രമദാമുപര്യതഃ തല്ലഭ്യതേ ദുഃഖവദന്യത സുഖം കാലേന സർവത്ര ഗഭീരരംഹസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവ ഹേതോ പ്രയതേത കോവിദോ ന ലഭ്യതേ യൽ ഭ്രമദാമുപര്യതഃ തല്ലഭ്യതേ ദുഃഖവദന്യത സുഖം കാലേന സർവത്ര ശരീരരംഹസ. ഹരേ കൃഷ്ണ. ഗംഭീരരംഹസ. ഗംഭീരാണ് കേട്ടാ.
ഓക്കെ. ശരീരരംഹസ. ഗബീര. ഗബീര സൂക്ഷ്മ എന്നാണ് മീനിങ്. ഓക്കെ. കണ്ടില്ല, അതാ കാര്യം. ശരി. കാലേന സർവത്ര ഗംഭീരരംഹസ. ഞാൻ എഴുതിയെടുക്കുക ചെയ്തത്, ശരിക്കും കാണുന്നില്ലായിരുന്നു. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. കുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവ ഹേതോ പ്രയതേത കോവിദോ ന ലഭ്യതേ പ്രമദാമുപര്യതഃ തല്ലഭ്യതേ ദുഃഖവദന്യത സുഖം കാലേന സർവത്ര ഗംഭീരരംഹസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിന്ദു ഭവനമ്മ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കാമോ പ്രഭുജി? കേൾക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്സൈവ ഹേതോ പ്രയതേത കോവിദോ ന ലഭ്യതേ യൽ പ്രമദാമുപര്യതഃ തല്ലഭ്യതേ ദുഃഖവദന്യത സുഖം കാലേന സർവത്ര ഗംഭീരരംഹസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമാബായി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവ ഹേതോ പ്രയതേത കോവിദോ ന ലഭ്യതേ യൽ ദുഃഖവദന്യത സുഖം കാലേന. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്സൈവ ഹേതോ പ്രിയതേത കോവിദോ ന ലഭ്യതേ യൽ പ്രമദാമുപര്യതഃ തല്ലഭ്യതേ ദുഃഖവദന്യത സുഖം കാലേന സർവത്ര ഗംഭീരരംഹസ. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്സൈവ ഹേതോ പ്രയതേത കോവിദോ ന ലഭ്യതേ യൽ പ്രമദാമുപര്യതഃ തല്ലഭ്യതേ ദുഃഖവദന്യത സുഖം കാലനേ സർവത്ര ഗംഭീരരംഹസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിശാലാക്ഷി മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലട്ടെ? ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവ ഹേതോ പ്രയതേത കോവിദോ ന ലഭ്യതേ യൽ പ്രമദാമുപര്യതഃ തല്ലഭ്യതേ. കാണാൻ പറ്റുന്നില്ലേ? തല്ലഭ്യതേ ദുഃഖവദന്യത. കാണാൻ പറ്റില്ല. കാണാൻ പറ്റുന്നില്ല. നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടാവും. വായിക്കാം. തല്ലഭ്യതേ ദുഃഖവദന്യത സുഖം കാലേന സർവത്ര ഗംഭീരരംഹസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലയം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവ ഹേതോ പ്രിയതേത കോവിദോ ന ലഭ്യതേ യൽ പ്രമദാമുപര്യതഃ തല്ലഭ്യതേ ദുഃഖവദന്യത സുഖം കാലേന സർവത്ര ഗംഭീരരംഹസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. തസ്യ ലക്ഷ്യത്തിന് വേണ്ടി ഏവ മാത്രം ഏതോ ഏതു പ്രയതേത ഉദ്യമിക്കണം കോവിത ദാർശനികമായ പ്രവണതയുള്ള ഒരുവൻ ന അല്ല ലഭ്യതയെ ലഭിച്ചില്ല യൽ എന്ത് ഭ്രമദാൻ ചുറ്റി സഞ്ചരിക്കുന്നു ഉപരി അതഹ മുകളിൽ നിന്നും താഴേക്ക് തൽ ആ ലഭ്യതയെ നേടാൻ കഴിയുന്നു ദുഃഖവൽ ക്ലേശങ്ങളെ പോലെ അന്യതഃ പൂർവകർമ്മ ഫലമായി സുഖം ഇന്ദ്രിയ ആസ്വാദനം കാലേന കാലക്രമേണ സർവത്ര എല്ലായിടത്തും ഗംഭീര സൂക്ഷ്മ രംഹസ പുരോഗതി. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: യഥാർത്ഥ ബുദ്ധിയുള്ളവരും ദാർശനിക മനഃഛായയുള്ളവരുമായ വ്യക്തികൾ അത്യുന്നത ഗ്രഹമായ ബ്രഹ്മലോകം മുതൽ
അത്യന്തം താഴ്ന്ന ഗ്രഹമായ പാതാളം ലോകം വരെ പര്യാടനം ചെയ്താൽ പോലും ലഭ്യമല്ലാത്ത ആസ്വാദ്യമായ അന്ത്യത്തെ പ്രാപ്തമാക്കാൻ മാത്രമായി നിശ്ചയമായും യത്നിക്കണം. ഇന്ദ്രിയാസ്വാദനത്തിൽ നിന്നും ലഭ്യമാകുന്ന സന്തോഷത്തെ സംബന്ധിച്ചിടത്തോളം അവ കാലാനുഗതമായി താനേ നാം ആഗ്രഹിക്കാത്ത ക്ലേശങ്ങൾ ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും താനേ വന്നു ചേരുന്നത് പോലെ യഥാകാലം നമുക്ക് പ്രാപ്തമാകുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രമാദജി വായിച്ചോളൂ. മതി. ഹരേ കൃഷ്ണ പ്രഭുജി. അനേക വിധങ്ങളായ ഉദ്യമങ്ങളാൽ ഇന്ദ്രിയാസ്വാദനങ്ങൾ ആർജിക്കുന്നതിനായി ഓരോ വ്യക്തിയും പരിശ്രമിക്കുന്നു. കച്ചവടം, വ്യവസായം, സാമ്പത്തിക പുരോഗതി, രാഷ്ട്രീയ പരമാധികാരം തുടങ്ങിയവയിൽ ചിലർ വ്യാപൃതരായിരിക്കുന്നു. എന്നാൽ അവരിൽ ചിലർ സന്തോഷഭരിതമായ അടുത്ത ജന്മത്തിനായി ഉന്നത ഗ്രഹപ്രാപ്തിക്കായി സത്കർമ്മങ്ങളിൽ നിരതരായിരിക്കുന്നു. സോമരസപാനത്തിൽ ആധിക്യമായ ഇന്ദ്രിയാസ്വാദനത്തിന് അനുരൂപമാണ് ചന്ദ്രലോകവാസം എന്നും പിതൃലോകം ശ്രേഷ്ഠമായ ദാനധർമ്മ സംബന്ധമായ കർമ്മങ്ങളാൽ പ്രാപ്തമാകുന്നുവെന്നും പ്രസ്താവിക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ ഈ ജീവിതത്തിലും ഇന്ദ്രിയാസ്വാദനത്തിന് നിർദ്ദിഷ്ടമായ പദ്ധതികളുണ്ട്. ചിലർ യാതൊരുവിധ സത്കർമ്മങ്ങളും നിർവഹിക്കാതെ ചന്ദ്രൻ അല്ലെങ്കിൽ മറ്റു ഗ്രഹങ്ങളിൽ ഏതെങ്കിലും വിധത്തിൽ എത്തിച്ചേരാൻ അത്യന്തം ഉത്സുകരാകയാൽ യന്ത്രസഹായത്തോടെ അത്തരം ഗ്രഹങ്ങളിൽ എത്തിച്ചേരാൻ പരിശ്രമിക്കുന്നു. എന്നാൽ അത് സംഭവ്യമല്ല. പരമോന്നതന്റെ നിയമമനുസരിച്ച് ഓരോ ജീവാത്മാക്കളുടെയും കർമാനുസരണം വ്യത്യസ്ത പദവിയിലുള്ള ജീവാത്മാക്കളെ ഉദ്ദേശിച്ചുള്ളതാണ് വിവിധങ്ങളായ ഗ്രഹങ്ങൾ. ധർമ്മശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള സൽക്കർമാനുഷ്ഠാനത്തിലൂടെ മാത്രമേ സത്കുടുംബത്തിൽ ജനനം, സമ്പത്ത്, ഉയർന്ന വിദ്യാഭ്യാസം, ആകർഷകമായ രൂപസൗന്ദര്യം എന്നിവ ലഭ്യമാകുന്നുള്ളൂ. ഈ ജന്മത്തിൽ തന്നെ ഒരാൾക്ക് നല്ല വിദ്യാഭ്യാസവും ധനവും സൽക്കർമ്മത്താൽ ലഭ്യമാകുന്നത് നാം കാണുന്നുണ്ട്. അതേപോലെ അടുത്ത ജന്മത്തിൽ അത്തരം അഭികാമ്യമായ പദവികൾ സൽക്കർമ്മത്താൽ മാത്രമേ പ്രാപ്തമാകുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഒരേ ഇടത്ത് ഒരേ സമയം ജനിച്ച രണ്ടുപേർ പൂർവ്വകർമാനുസൃതമായി വ്യത്യസ്തമായ സാമുദായിക പദവിയിൽ അവസ്ഥിതമാവുകയില്ല. എന്നാൽ അത്തരം എല്ലാ ഭൗതിക പദവികളും താൽക്കാലികങ്ങളാണ്. സ്വകർമാനുസരണം ലഭിക്കുന്ന അത്യുന്നതമായ ബ്രഹ്മലോകവും അത്യന്തം നിമ്നമായ പാതാള ലോകവും സ്ഥിരതയില്ലാത്തവയാണ്. ദാർശനിക മനച്ചായ്വുള്ള വ്യക്തികൾ അത്തരം അസ്ഥിര പദവികളാൽ നിശ്ചയമായും പ്രലോഭിതരാകരുത്. ദുരിതപൂർണമായ ഭൗതിക ലോകങ്ങളിൽ വീണ്ടും തിരിച്ചു വരാൻ നിർബന്ധിക്കപ്പെടാത്ത പരമാനന്ദവും ജ്ഞാനപൂർണവുമായ അനശ്വര ജീവിതം പ്രാപ്തമാക്കാൻ പരിശ്രമിക്കണം. ഭൗതിക ജീവിതത്തിന്റെ രണ്ട് സവിശേഷതകളാണ് ക്ലേശവും ക്രമം കെട്ട സന്തോഷവും. അവ ബ്രഹ്മലോകത്തിലും മറ്റു ലോകങ്ങളിൽ പോലും ലഭ്യമാകുന്നു. ദേവന്മാരുടെ ജീവിതത്തിലും ശ്വാനന്മാരുടെയും പന്നികളുടെയും ജീവിതത്തിലും അവ ലഭ്യമാണ്. സർവ്വ ജീവാത്മാക്കളുടെയും ക്ലേശങ്ങളും ക്രമം കെട്ട ആനന്ദവും വ്യത്യസ്ത തോതിലും ഗുണത്തിലുമുള്ളവ മാത്രമാകുന്നു. എന്നാൽ ആരും തന്നെ ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നിവയുടെ ക്ലേശങ്ങളിൽ നിന്നും വിമുക്തരല്ല. അതേപോലെ ഏവർക്കും അവരുടേതായ വിധിവിഹിതമായ ആനന്ദവുമുണ്ട്. സ്വകീയ ഉദ്യമങ്ങളാൽ ആർക്കും തന്നെ ഇക്കാര്യങ്ങൾ ഒട്ടും അധികമായോ ന്യൂനമായോ ലഭിക്കുന്നില്ല. അവ ലഭ്യമായാൽ തന്നെയും വീണ്ടും നഷ്ടപ്പെടുന്നു. ആകയാൽ ഈ സാരഹീനമായ കാര്യങ്ങളിൽ സമയം പാഴാക്കരുത്. ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോകുവാനായി ഉദ്യമിക്കണം. ഏവരുടെയും ജീവിത ദൗത്യം നിശ്ചയമായും അതാകണം. ഹരേ കൃഷ്ണ പ്രഭു. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മൂകം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരുണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാര. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണോക്തായ ദത്തായ പ്രഭാതക്ക് ജയ ഗുരു മഹാരാജ് ഹരേ കൃഷ്ണ. നമ്മള് ഭക്തിത സേവനത്തെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇവിടെ പറയുന്നത് അല്ലെ. ഭഗവാന്റെ ഭക്തിത സേവനം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലെ. മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിന് കഴിഞ്ഞിട്ട് വരുന്നതാണ് അല്ലെ. മറ്റുള്ള ലോകങ്ങളൊക്കെ അതാണ് ഇവിടെ പറയുന്നത്. യഥാർത്ഥ ബുദ്ധിയുള്ളവരും ദാർശനിക മനഃച്ഛായയുള്ളവരുമായ വ്യക്തികൾ അത്യുന്നത ഗ്രഹമായ ബ്രഹ്മലോകം മുതൽ അത്യന്തം താഴ്ന്ന ഗ്രഹമായ പാതാള ലോകം വരെ പര്യാടനം ചെയ്താൽ പോലും ലഭ്യമല്ലാത്ത ആസ്വാദോദ്വേഷമായ അന്ത്യത്തെ പ്രാപ്തമാക്കാൻ മാത്രമായി നിശ്ചയമായും യത്നിക്കണം. ഇന്ദ്രിയാസ്വാദനത്തിന് ലഭ്യമാകുന്ന സന്തോഷത്തെ സംബന്ധിച്ചിടത്തോളം കാലാനുഗതമായി താനേ നാം ആഗ്രഹിക്കാത്ത ക്ലേശങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹിച്ചാൽ പോലും താനേ വന്നു ചേരുന്നത് പോലെ യഥാകാലം നമുക്ക് പ്രാപ്തമാകും അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു അല്ലെ. നമ്മള് അസുഖം ദുഃഖം ഇതൊക്കെ വന്നും പോയിക്കൊണ്ടേയിരിക്കും അല്ലെ. വേനൽക്കാലവും മഞ്ഞുകാലവും ഒക്കെ പോലെ വന്നും പോയിക്കൊണ്ടേയിരിക്കും അല്ലെ. അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും അല്ലെ. അപ്പോ ഒരു സമചിത്തനായിട്ടുള്ള വ്യക്തി ഒരിക്കലും അതില് വിഭ്രമിക്കില്ല അല്ലെ, അതില് വിഷമിക്കില്ല അല്ലെ. അപ്പൊ നമ്മള് സന്തോഷം നമ്മള് ഇങ്ങനെ അതിനായിട്ട് നമ്മൾ എപ്പോഴും പ്രയത്നിച്ചുകൊണ്ടാ കൂടുതൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് നൈറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാല് കൂടുതൽ ജോലി കിട്ടും അല്ലെ. 2 ഷിഫ്റ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ശമ്പളം കിട്ടും. അപ്പൊ അങ്ങനെ കൂടുതൽ സന്തോഷമാവും അല്ലെ. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ എന്തെങ്കിലും നമ്മള് ഒരു സ്കൂട്ടറിൽ പോകുന്ന ആളാന്ന് വിചാരിക്കും കാറൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമായിട്ട് പോകാം. അങ്ങനെ ചെറിയൊരു വീടാണ്, വലിയ വീട് വെച്ച് കഴിഞ്ഞാൽ നല്ല സന്തോഷം. അങ്ങനെ പലതരത്തിലുള്ള നമ്മൾ സന്തോഷത്തിന് വേണ്ടിയിട്ട് അതൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ എപ്പോഴും പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുക അല്ലെ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ഈ ദുഃഖങ്ങൾ വരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും പ്രത്യേകിച്ചിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവും. എനിക്ക് നാളെ നല്ല ദുഃഖം വന്നോട്ടെ, അതിനായിട്ട് ഞാൻ കുറച്ച് പരിശ്രമിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യുന്നുണ്ടാവില്ല അല്ലെ. നമ്മള് പരിശ്രമിക്കാതെ തന്നെ ദുഃഖങ്ങളൊക്കെ ക്ലേശങ്ങളൊക്കെ താനേ വന്നു ചേരുന്നത് അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ ആ കർമ്മഫലത്തിനനുസരിച്ചിട്ടാണ് അല്ലെ. നമ്മൾ കുറെ പുണ്യപ്രവൃത്തികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുറെ നല്ല കാര്യങ്ങൾ വന്നു ചേരുന്നു. നമ്മൾ കഴിഞ്ഞ ജന്മം കുറെ പുണ്യപ്രവൃത്തികൾ ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈ ജന്മത്തിലെ സൗന്ദര്യം, സമ്പത്ത്, ഇങ്ങനെയുള്ള ജ്ഞാനം ഇതൊക്കെ ലഭിക്കുന്നത്. നമ്മൾ കുറെ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പുണ്യപ്രവൃത്തികളൊക്കെ ചെയ്തതുകൊണ്ട്. അപ്പോ അതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ കുറെ മോശം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതാണ് നമുക്ക് ഈ ജന്മം കുറെ വിഷമങ്ങളായിട്ടും ക്ലേശങ്ങളായിട്ടും രോഗങ്ങളായിട്ടും ഒക്കെ വരുന്നത് അല്ലെ. ഗരുഡ പുരാണത്തിൽ പറഞ്ഞു, പൂർവജന്മ കൃതം പാപം വ്യാധി രൂപേണ ജായതി. നമുക്ക് രോഗങ്ങളൊക്കെ വരുന്നത് നമ്മള് പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ള ആ കർമ്മഫലങ്ങൾ അനുസരിച്ചിട്ടാണ്. അതിന്റെ ഫലങ്ങളാണ് നമുക്ക് രോഗങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അതുപോലെ നല്ല പ്രവൃത്തികളൊക്കെ ചെയ്തതുകൊണ്ട് നമുക്ക് സമ്പത്ത്, സൗന്ദര്യം, മറ്റുള്ള കാര്യങ്ങൾ അതൊക്കെ നമുക്ക് ഈ ജന്മം ലഭിക്കുന്നത് അല്ലെ. ഈ ജന്മത്തിൽ തന്നെ ഇവിടെ അതിൽ പറയുന്നല്ലേ, ഈ ജന്മം തന്നെ നമ്മൾ നല്ല വിദ്യാഭ്യാസം ഇതൊക്കെ നമുക്ക് ലഭിക്കുന്നു അല്ലെ. അപ്പോ അതുപോലെ നമുക്ക് ദുഃഖങ്ങള് താനെ നമ്മൾ ആഗ്രഹിക്കാതെ തന്നെ ദുഃഖങ്ങളൊക്കെ വരുന്നത് പോലെ തന്നെ ക്ലേശങ്ങളൊക്കെ വരുന്നത് പോലെ സുഖവും താനെ വരും അല്ലെ, സന്തോഷവും താനെ വരും. അതിനായിട്ട് നമ്മള് കൂടുതൽ അതിനായിട്ട് തന്നെ നമ്മുടെ ഈ മനുഷ്യജന്മം, ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം ചെലവാക്കേണ്ടതായിട്ടില്ല അല്ലെ. അതിനായിട്ട് സമയം ചെലവഴിക്കേണ്ടതായിട്ടില്ല അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ പഠിച്ചത് അല്ലെ, നമ്മുടെ പരധർമ്മം എന്ന് പറയുന്നത് അല്ലെ. അദോഷജനായിട്ടുള്ള ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നതിനായിട്ട് നമ്മൾ മാറ്റിവെക്കണം അല്ലെ. ഇവിടെ എന്താ പറയുന്നത്, എല്ലാ ലോകങ്ങളിലും അല്ലെ ഭഗവാൻ തന്നെ ആ ഭഗവത്ഗീതയിൽ നമുക്ക് പറഞ്ഞു, ആ ബ്രഹ്മ ഭുവനാർ ലോക പുനരാവർത്തിനാർച്ചന. അതിനോട് പറഞ്ഞു അല്ലെ, ഉയർന്ന ലോകമായിട്ടുള്ള ഈ 14 ലോകങ്ങളിൽ ഉയർന്ന ലോകമാണ് ബ്രഹ്മലോകം. അവിടേക്ക് പോയാലും അവിടെയും ജന്മമരണങ്ങളുണ്ട് അല്ലെ. വീണ്ടും ഇവിടെ തന്നെ ജനിക്കേണ്ടതായിട്ട് വരും അല്ലെ. ക്ഷീണേ പുണ്യേ മാർത്തേ ലോകം വിശുദ്ധ. നമ്മുടെ ആ പുണ്യങ്ങളൊക്കെ ക്ഷയിക്കുമ്പോൾ നമ്മൾ കുറെ പുണ്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മള് ഉപരിലോകങ്ങൾ ബ്രഹ്മലോകത്തോളം എത്തും. എങ്കിലും അവിടെ നിന്ന് നമ്മുടെ പുണ്യങ്ങളൊക്കെ ക്ഷയിക്കും. വീണ്ടും ക്ഷീണേ പുണ്യ മർത്യലോകം, നമ്മുടെ ഈ മർത്യലോകം അല്ലെ, നമ്മുടെ ഈ ഭൗതിക ലോകത്തിൽ തന്നെ വീണ്ടും വന്ന് പിറക്കേണ്ടതായിട്ട് വരും. അപ്പോ അതുപോലെ തന്നെ താഴെ ലോകങ്ങളിലും അല്ലെ, സുതള ലോകമൊക്കെ അതൊക്കെ ഇന്ദ്രലോകത്തോളം തന്നെ എന്താണ് ഭഗവാൻ അവിടെ മഹാബലിയൊക്കെ ആ സുതള ലോകത്തിലാണ്. താഴെയുള്ള ലോകമാണ്. അവിടെയും നല്ല എല്ലാ ഇന്ദ്രന്റെ ആ ലോകത്തിലുള്ള അത്രയും സുഖസൗകര്യങ്ങളൊക്കെ
മഹാബലി ചക്രവർത്തിക്ക് നൽകിയിട്ടുണ്ട് ഭഗവാൻ. അപ്പോ സുതല ലോകങ്ങളും അപ്പൊ അങ്ങനെ ഉപരി ലോകങ്ങൾ, താഴെ പാതാള ലോകങ്ങൾ, അങ്ങനെ മേലെയുള്ള ലോകങ്ങളിലും താഴെയുള്ള ലോകങ്ങളിലൊന്നും എന്താണ് അവിടെ ലഭിച്ചാൽ, അവിടെ നിന്നും പോയാൽ നമുക്ക് കിട്ടുന്ന സുഖവും സന്തോഷവും അല്ല ഭഗവത് ധാമത്തിൽ എത്തിച്ചേർന്നാൽ, അല്ലെ? അത് ശാശ്വതമായിട്ടുള്ള ആനന്ദമാണ്. മറ്റതൊക്കെ അല്പസമയത്തേക്കുള്ളതാണ്, അല്ലെ? നമ്മൾ ഇന്നലെ വൃത്രാസുരന്റെ ആ പ്രാർത്ഥനകളിൽ പഠിക്കണ്ടേ. അതുകൊണ്ടാണ് വൃത്രാസുരൻ പറയുന്നു നാഗപൃഷ്ടം നജപാരമേഷ്ട്യം ന സർവഭൗമം നരസാധിപത്യം നയോഗസിദ്ധിർ അപുനർഭവം വാ സമഞ്ജസ്വ വിരഹേയ കാംക്ഷി. എന്താണ് ആ നാഗപൃഷ്ടം? നാഗരങ്ങളുടെ ലോകങ്ങൾ, ഉപരിലോകങ്ങൾ. നാഗലോകത്തിൽ എനിക്ക് പോണ്ട, പിന്നെ ഉപരിലോകങ്ങളായിട്ടുള്ള ആ നാഗപൃഷ്ണൻ നജപാരമേശ്വരം, ആ ഉപരി ബ്രഹ്മലോകത്തിലും സ്വർഗലോകത്തിലും അവിടെ ഒന്നും പോവേണ്ട, ഇവിടെ ഈ ഭൂമിയുടെ അധിപനും ആവണ്ട എന്ന് പറയുന്നു. താഴെയുള്ള രസാതല ലോകത്തിൽ അവിടെയും പോവേണ്ട ആവശ്യമില്ല, അവിടെ ഒന്നും എനിക്ക് പോകേണ്ട താല്പര്യമില്ല എന്ന് പറയുന്നു. അപ്പൊ അവിടെയൊക്കെ എന്താണ്? അവിടെയൊക്കെ യഥാർത്ഥ ആനന്ദം ലഭിക്കില്ല, അല്ലെ? യഥാർത്ഥ ആനന്ദം ഭഗവത് ധാമത്തിൽ മാത്രമേ ലഭിക്കുള്ളൂ, അല്ലെ? അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വൃത്രാസുരൻ അങ്ങനെ പ്രാർത്ഥിക്കുന്നത്. പിന്നീട് അവസാനമായിട്ട് എന്താണ്? നാഗപൃഷ്ടം നചപാരമിഷ്ടം ന സർവഭൗമം നരസാധിപത്യം നയോഗസിദ്ധിർ അപുനർഭവം വാ സമഞ്ജസത്വാ വിരഹീയ കാംക്ഷി. ഇവിടെ ഭൂമിയുടെ അധിപനുമാണ്. പിന്നെ അഷ്ടസിദ്ധികൾ, അതൊന്നും എനിക്ക് ആവശ്യമില്ല, അല്ലെ? പല ആൾക്കാരും, പല യോഗികളും മറ്റുള്ള എന്താണ് ഓരോരാൾക്കാരൊക്കെ അഷ്ടസിദ്ധികളൊക്കെ കാണിച്ചിട്ട് ആളെ മയക്കിയെടുക്കും, അല്ലെ? ഞാനാണ് ദൈവം എന്നൊക്കെ പറഞ്ഞിട്ട് വായുന്നു പല സാധനങ്ങളൊക്കെ എടുക്കും, അങ്ങനെ പലതും എടുത്തിട്ട് ആൾക്കാർക്ക് സമ്മാനമായിട്ടൊക്കെ കൊടുക്കും, അല്ലെ? അതൊക്കെ അഷ്ടസിദ്ധികളാ. അതിനെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് പറഞ്ഞിട്ട് ഞാനും മജിഷ്യൻ ആയിരുന്നു എന്നൊക്കെ ഒരാൾ പറയില്ല. അങ്ങനെ ആളെ പേരെടുത്തിട്ടൊന്നും ഞാൻ പറയില്ല. അങ്ങനെ പല അഷ്ടസിദ്ധികളൊക്കെ കാണിച്ച ആൾക്കാരെ കയ്യിലെടുക്കാനൊക്കെ സാധിക്കും. അപ്പോ അങ്ങനെയുള്ള അഷ്ടസിദ്ധികളൊന്നും വേണ്ട എന്ന് വൃത്രാസുരൻ പറഞ്ഞു. അപ്പോ അങ്ങനെ യാതൊന്നും ആഗ്രഹിക്കുന്നില്ല. മോക്ഷം പോലും ഭഗവാനെ മറക്കുന്നതാണെങ്കിൽ എനിക്ക് ആ മോക്ഷം പോലും വേണ്ട എന്ന് പറഞ്ഞു. എന്താണ് വേണ്ടത്? ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങള് ചെയ്യാനായിട്ട് സാധിക്കണമെന്നാണ് ആ വൃത്രാസുരന്റെ പ്രാർത്ഥനയിൽ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്യുകയുണ്ടായി, അല്ലെ? അപ്പൊ അതുകൊണ്ട് ഈ ലോകങ്ങളൊന്നും പോയിട്ടാകുമ്പോ നമുക്ക് യഥാർത്ഥ ആനന്ദം കിട്ടില്ല. അല്പകാലം, കുറച്ച് കൂടുതൽ കാലം ബ്രഹ്മാവിന്റെ ലോകത്ത്, ബ്രഹ്മലോകത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ കൂടുതൽ ആയുസ്സുണ്ടല്ലേ, നമ്മുടെ ഇവിടുത്തെ പോലത്തെ ടൈമല്ല. അപ്പൊ അവിടെ കൂടുതൽ കാലം നമുക്ക് അവിടെ കഴിയാം. എന്നാലും നമ്മുടെ പുണ്യം ക്ഷയിക്കുമ്പോൾ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ തന്നെ പിറക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇതൊന്നും ആവശ്യമില്ല എന്നാ പറയുന്നത്. അതുകൊണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രയത്നിക്കേണ്ടത്? ആ ഭഗവാന്റെ ധാമത്തിലെത്താൻ, അല്ലെ? ഭഗവാന്റെ ധാമം എന്താണ്? നരദ്ഭാസിയതേ സൂര്യൻ ശശാങ്കവും പാവകവും, അല്ലെ? ആ ഭഗവാന്റെ ലോകത്തിൽ ഒന്നും വേണ്ട, അല്ലെ? ആ സൂര്യനോ ചന്ദ്രന്മാരോ ഒന്നും വേണ്ട. എന്താണ്? ഭഗവാന്റെ ശരീരത്തിൽ നിന്ന ആ തേജസ്, അല്ലെ? അത് തന്നെയാ മതി അവിടെ വെളിച്ചമാക്കാൻ. അപ്പൊ ആ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെ? ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ നമ്മൾ ഭഗവത്ഗീത തന്നെ പഠിച്ചു. ജന്മ കർമ്മചമേ ദിവ്യം ഏവം യോവേതി തത്വ അദ്ദേഹം പുനർജന്മനായി മാറും. ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ അത് മനസ്സിലാക്കുകയാണെങ്കിൽ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടി വരില്ല, തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും, അല്ലെ? അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രയത്നിക്കേണ്ടത്. അല്ലാണ്ട് ഇവിടെ ഈ ഭൂമിയിലുള്ള എന്താണ് ഈ ഭൗതിക ലോകത്തുള്ള സന്തോഷത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഉപരി ലോകങ്ങളിൽ പോയിട്ട് കുറെ കാലം സന്തോഷിക്കാം എന്നതിനൊന്നല്ല നമ്മൾ ചെയ്യേണ്ടതല്ല. ചില ആളൊക്കെ പറയും സ്വർഗത്തിൽ പോവാം, സ്വർഗത്തിൽ പോയി കഴിഞ്ഞാൽ എല്ലാം ആയിരുന്നു, അല്ലെ? സ്വർഗത്തിലുമില്ല, സ്വർഗത്തിൽ പോയാലും വീണ്ടും തിരിച്ചു വരണം, അല്ലെ? സ്വർഗത്തിലും ക്ലേശങ്ങളൊക്കെ ഉണ്ട്. അതാണ് ദേവേന്ദ്രനെ ഓരോരോ ആൾക്കാരും ആക്രമിക്കുമ്പോൾ ദേവേന്ദ്രൻ ഭഗവാനെ സമീപിക്കുന്നത്, അല്ലെ? രക്ഷിക്കാനായിട്ട്. വൃത്രാസുരൻ ആക്രമിച്ചപ്പോഴും ദേവേന്ദ്രൻ അഭയമായിട്ട് ഭഗവാന്റെ അടുത്ത് പോയി. അങ്ങനെ ഓരോരോ ആൾക്കാരും. ദേവേന്ദ്രനും അവിടെ ക്ലേശങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ട്. സ്വർഗലോകത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ യാതൊരു വിഷമങ്ങളും ബുദ്ധിമുട്ടും ഇല്ല എന്നല്ല, അല്ലെ? അപ്പൊ എല്ലായിടത്തും ബ്രഹ്മലോകം മുതൽ പാതാള ലോകം വരെ എല്ലായിടത്തും ക്ലേശങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അവിടേക്കൊന്നും പോകാനല്ല ശ്രമിക്കേണ്ടത്, അല്ലെ? ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാനാണ് ശ്രമിക്കേണ്ടത്. പ്രഭുപാദരിയുടെ ഭാവാർത്ഥത്തിലെ അനേകം കാര്യങ്ങൾ പറയുന്നു. അനേക വിധമായ ഉദ്യമങ്ങളാൽ ഇന്ദ്രിയാസ്വാദനങ്ങൾ ആർജിക്കുന്നതിനായി ഓരോ വ്യക്തിയും പരിശ്രമിക്കുന്നു. കച്ചവടം, വ്യവസായം, സാമ്പത്തിക പുരോഗതി, രാഷ്ട്രീയ പരമാധികാരം തുടങ്ങിയവയിൽ ചിലർ വ്യാപൃതരായിരിക്കുന്നു. എന്നാൽ അവരിൽ ചിലർ സന്തോഷഭരിതമായ അടുത്ത ജന്മത്തിനായി
ഉന്നത ഗ്രഹപ്രാപ്തിക്കായി സത്കർമ്മങ്ങളിൽ നിരതരായിരിക്കുന്നു. സോമരസപാനത്താൽ ആധിക്യമായ ഇന്ദ്രിയാസ്വാദനത്തിന് അനുരൂപമാണ് ചന്ദ്രലോകവാസം എന്നും പിതൃലോകം ശ്രേഷ്ഠമായ ദാനധർമ്മ സംബന്ധമായ കർമ്മങ്ങളാൽ പ്രാപ്തമാക്കുന്നുവെന്നും പ്രസ്താവിക്കപ്പെട്ടിരുന്നു. ആകെ ഈ ജീവിതത്തിലും ഇന്ദ്രിയാസ്വാദന നിർദ്ദിഷ്ടമായ പദ്ധതികളുണ്ട്. ചിലർ യാതൊരുവിധ സൽക്കർമ്മങ്ങളും നിർവഹിക്കാതെ ചന്ദ്രൻ അല്ലെങ്കിൽ മറ്റു ഗ്രഹങ്ങളിൽ ഏതെങ്കിലും വിധത്തിൽ എത്തിച്ചേരാൻ അത്യന്തം ഉത്സുകരാകിയാൽ യന്ത്രസഹായത്തോടെ അത്തരം ഗ്രഹങ്ങളിൽ എത്തിച്ചേരാൻ പരിശ്രമിക്കുന്നു. എന്നാൽ ഇത് സംഭവ്യമല്ല. പ്രഭാതർ ഇവിടെ തീർത്തും പറയുന്നു അല്ലെ, മറ്റുള്ള ഗ്രഹങ്ങളിലൊക്കെ നമുക്ക് പോകണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ശരീരം നമുക്ക് വേണം അല്ലെ. നമ്മുടെ ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ ശരീരം ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിനനുസരിച്ചുള്ള ശരീരമാണ് അല്ലെ. നമുക്ക് ചന്ദ്രന്റെ അടുത്ത് പോകണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ശരീരം നമുക്ക് വേണം. സൂര്യന്റെ അടുത്ത് പോകണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ശരീരമാണ് അല്ലെ. സൂര്യന്റെ അടുത്ത് സൂര്യൻ കത്തി ജ്വലിക്കുന്നത് അത്രയും ചൂടുള്ളത് അല്ലെ. അപ്പൊ അതിനനുസരിച്ചുള്ള ശരീരം നമുക്ക് വേണം. ചന്ദ്രന്റെ അടുത്തായാലും അങ്ങനെ. അപ്പൊ അതിനനുസരിച്ചുള്ള ശരീരം നമുക്ക് വേണം ഓരോ ഗ്രഹങ്ങളിൽ പോകാൻ. അപ്പോൾ നമ്മുടെ ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ മനുഷ്യ ശരീരം വെച്ചിട്ട് നമുക്ക് ചന്ദ്രന്റെ അടുക്ക പോവാൻ സാധിക്കില്ല അല്ലെ. ആരോ എവിടെയോ പോയിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടാകുമ്പോൾ ആ ചന്ദ്രനിൽ പോയി നമ്മൾ വിശ്വസിക്കാൻ, ശാസ്ത്രങ്ങൾ പറഞ്ഞത് വിശ്വസിക്കാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് അല്ലെ. പ്രഭുപാദരെ അന്യഗ്രഹങ്ങളിലേക്ക് ഒരു യാത്ര എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രന്ഥം തന്നെയുണ്ട്. അപ്പൊ അത് നമുക്ക് സാധിക്കില്ല, ഈ ശരീരം വെച്ചിട്ട് നമുക്ക് സാധിക്കും അല്ലെ. പരമോന്നത ഭഗവാന്റെ നിയമം അനുസരിച്ച് ഓരോ ജീവാത്മാക്കളുടെയും കർമാനുസരണം വ്യത്യസ്ത പദവിയുള്ള ജീവാത്മാക്കളെ ഉദ്ദേശിച്ചുള്ളതാണ് വിവിധങ്ങളായ ഗ്രഹങ്ങൾ. ധർമ്മശാസ്ത്രങ്ങളെ നിർദ്ദേശിച്ചുള്ള സത്കർമാനുഷ്ഠാനങ്ങളിലൂടെ മാത്രമേ സത്കുടുംബത്തിൽ ജനനം, സമ്പത്ത്, ഉയർന്ന വിദ്യാഭ്യാസം, ആകർഷകമായ രൂപസൗന്ദര്യം എന്നിവ ലഭ്യമാകുള്ളൂ. ഈ ജന്മത്തിൽ തന്നെ ഒരാൾക്ക് നല്ല വിദ്യാഭ്യാസവും ധനവും സൽക്കർമ്മത്താൽ ലഭ്യമാകുന്നത് നാം കാണുന്നുണ്ട്. അതേപോലെ അടുത്ത ജന്മത്തിൽ അത്തരം അഭികാമ്യമായ പദവികൾ സൽക്കർമ്മത്താൽ മാത്രമേ പ്രാപ്തമാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഒരേയിടത്ത് ഒരേ സമയം ജനിച്ച രണ്ടുപേർ പൂർവ്വകർമാനുസൃതമായി വ്യത്യസ്ത സാമുദായിക പദവിയിൽ അവസ്ഥിതമാവുകയില്ല. എന്നാൽ അത്തരം എല്ലാ ഭൗതിക പദവികളും താൽക്കാലികമാണ്. സ്വകർമാനുസരണം ലഭിക്കുന്ന അത്യുന്നതമായ ബ്രഹ്മലോകവും അത്യന്തം നിമ്നമായ പാതാള ലോകവും സ്ഥിരതയില്ലാത്തവർ. എല്ലായിടത്തും ജന്മം മരണങ്ങളുണ്ട് അല്ലെ. എന്താണ് ആ ബ്രഹ്മഭുവന ലോക പുനരാവൃത്തി. ബ്രഹ്മലോകത്തിലും പോയാലും നമുക്ക് അല്ലെ ബ്രഹ്മാവിന്റെ ആയുസ് നമ്മളെ പോലെയല്ല, കോടിക്കണക്കിന് വർഷങ്ങളുണ്ട്. എന്നാല് അവിടുന്ന് നമ്മള് ഭൗതിക ലോകത്തിലേക്ക് തന്നെ വീണ്ടും പിറക്കേണ്ടതായിട്ട് വരും അല്ലെ. അപ്പൊ ഇതിനൊന്നല്ല നമ്മൾ പരിശ്രമിക്കേണ്ടത് അല്ലെ. അപ്പൊ നമ്മുടെ ആ നല്ല കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാലാണ് ഇത് കിട്ടുക. നേരത്തെ പറഞ്ഞല്ലേ നമുക്ക് നല്ല സൗന്ദര്യം, ജ്ഞാനം ഇതൊക്കെ ലഭിക്കുന്നത് നമ്മൾ സത്കർമ്മങ്ങൾ ചെയ്തത് കൊണ്ടാണ്. ദാർശനിക മനഃച്ചായ്വുള്ള വ്യക്തികൾ അത്തരം അസ്ഥിര പദവികളാൽ നിശ്ചയമായും പ്രലോഭിതരാകരുത്. ദുരിതപൂർണമായ ഭൗതിക ലോകങ്ങൾ വീണ്ടും തിരിച്ചു വരാൻ നിർബന്ധിക്കപ്പെടാത്ത പരമാനന്ദവും ജ്ഞാനപൂർണവുമായ അനശ്വര ജീവിതം പ്രാപ്തമാക്കാൻ പരിശ്രമിക്കും. ഇവിടെയൊക്കെ പോയാലും ബ്രഹ്മലോകത്തിൽ പോയാലും അല്ലെ, സ്വർഗലോകം ഇന്ദ്രൻ ലോകത്തിൽ പോയാലും എല്ലാം വീണ്ടും തിരിച്ചു വരണം അല്ലെ. അതുകൊണ്ടാണ് ആ വൃത്രാസുരൻ ദേവേന്ദ്രനോട് പറഞ്ഞിട്ടുള്ളത്, നീ എന്നെ തോൽപ്പിച്ചിട്ട് നിനക്ക് ലഭിക്കുന്നത് നിസ്സാരമായിട്ടുള്ള ആ സ്വർഗലോകമാണ് അല്ലെ. അത് അത്രയും താൽക്കാലികമായിട്ടുള്ളതാണ്, യഥാർത്ഥമായിട്ടുള്ള ആനന്ദം ലഭിക്കില്ല അല്ലെ. എന്നാൽ ആ വൃത്രാസുരന് ലഭിക്കുന്നതോ, വൃത്രാസുരനെ ലഭിക്കുന്നത് ഭഗവത് ധാമ അല്ലെ, ഭഗവത് പാദത്തിൽ എത്തിച്ചേരാൻ, ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഭഗവാന്റെ കാരുണ്യം അല്ലെ അത്രയും കൂടുതൽ ആ വൃത്രാസുരന്റെ, നമ്മൾ പറഞ്ഞു ഇന്നലെ, ആ ചെറിയ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ കൊണ്ട് അധപ്പതിച്ചു പോയാലും അതൊരു ഒരു അപകടത്തിലേക്ക് പോകുന്നില്ല അല്ലെ. ആ ഭക്തന്മാരെ ഭഗവാൻ അതന്നെ ഭഗവത്ഗീതയിൽ ഉറപ്പ് തരുന്നു അല്ലെ. പ്രതിജാനഹി നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കില്ല, നീ ഉറക്കെ പ്രഖ്യാപിച്ചോളൂ എന്നല്ലേ. അപ്പൊ ചിത്രകേതു മഹാരാജാവിനെ അങ്ങനെ ആ ചിത്രകേതു മഹാരാജാവിന്റെ ജന്മത്തിലാണെങ്കിൽ കുറെ കാലങ്ങൾ വേണ്ടി വരും ചിലപ്പോൾ അദ്ദേഹത്തിന് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ. എന്നാൽ ചിലപ്പോഴൊക്കെ ശാപവും ഒരു അനുഗ്രഹമായിട്ട് മാറും അല്ലെ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അടുത്ത ജന്മം വൃത്രാസുരന്റെ ജന്മത്തിൽ തന്നെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിച്ചത്. നമുക്ക് അങ്ങനെ അനേകം ഇന്നലെ നമ്മൾ ചർച്ച ചെയ്ത ആ വിഷയമായിട്ട് ഗജേന്ദ്രന്റെ കാര്യമൊക്കെ അല്ലെ. ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് അദ്ദേഹത്തിനും ആ അഗസ്ത്യമുനിയുടെ ശാപം കൊണ്ട് ആനയായിട്ട് മാറുകയുണ്ടായി. അങ്ങനെ തിരിച്ച് ആനയുടെ ജന്മത്തില് ഗജേന്ദ്രന്റെ ജന്മത്തിൽ ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിച്ചു. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും
നാശം സംഭവിക്കില്ല അല്ലെ. അവർക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് അതപ്പതിച്ച് പോയാലും അതൊരിക്കലും ഒരു അപകടത്തിലേക്ക് പോവില്ല എന്ന് നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ. നമ്മൾ ഇങ്ങനെയുള്ള ബ്രഹ്മലോകത്തിലോ സ്വർഗലോകത്തിലോ അവിടേക്കൊന്നും പോവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം അല്ലെ. ഇപ്പൊ സ്വർഗലോകം എന്ന് പറഞ്ഞാൽ എന്താ, കുറച്ചുകൂടി സൗകര്യങ്ങൾ ഉണ്ടാവും അല്ലെ. ഇവിടെ പറഞ്ഞ പോലെ സോമരസമൊക്കെ കുടിക്കാം, അപ്സരസയുടെ ഡാൻസ് ഒക്കെ കാണാം, കുറച്ചു കാലം കൂടുതൽ ജീവിക്കാം അല്ലെ, കുറച്ച് സുഖ സൗകര്യങ്ങളോട് ജീവിക്കാം, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ തന്നെ ഈ ഭൗതിക ലോകത്തിൽ തന്നെ വീണ്ടും കിടക്കേണ്ടതായിട്ട് വരും. അതിനൊന്നും നമ്മൾ ഒരിക്കലും സ്വർഗത്തിലെത്താനോ അവിടെ നിന്നല്ല നമുക്ക് എത്തേണ്ടത്, ബ്രഹ്മലോകത്തിലൊന്നും. എവിടെ എത്തേണ്ടത്? ഭഗവത് ധാമത്തിലാണ് എത്തേണ്ടത് അല്ലെ. അവിടെ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും ഇവിടേക്ക് തിരിച്ചു വരേണ്ട അല്ലെ. എത്തിത്വാന നിവർത്തന്തി തദ്ധാമം പരമം. ഭഗവാന്റെ ആ ലോകത്തിൽ ഒരിക്കലും എത്തിച്ചേർന്നാൽ, ഭഗവത് ധാമത്തിൽ എത്തിച്ചേർന്നാൽ പിന്നീട് ഈ ലോകത്തിലേക്ക് കാലയുമായിട്ടുള്ള ഈ ലോകത്തിൽ വീണ്ടും നമ്മൾ കിടക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം ഉപയോഗിക്കേണ്ടത്. ദുരിതപൂർണമായ ഭൗതിക ലോകങ്ങളിൽ വീണ്ടും തിരിച്ചു വരാൻ നിർബന്ധിക്കപ്പെടാത്ത പരമാനന്ദവും ജ്ഞാനപൂർണമായ അനശ്വര ജീവിതം പ്രാപ്തമാക്കാൻ പരിശ്രമിക്കുന്ന ഭൗതിക ജീവിതത്തിന്റെ രണ്ട് സവിശേഷതകളാണ് ക്ലേശവും ക്രമം കെട്ട സന്തോഷവും. അവ ബ്രഹ്മലോകത്തിലും മറ്റു ലോകങ്ങളിലും പോലും ലഭ്യമാകുന്നു. ദേവന്മാരുടെ ജീവിതത്തിലും ശാനന്മാരുടെ ജീവിതത്തിലും പന്നികളുടെ ജീവിതത്തിലും അവ ലഭ്യമാണ്. ഭൗതിക ജീവിതത്തിലുള്ള രണ്ട് സവിശേഷതകളെ കുറിച്ച് പറയും. ഒന്ന് ക്ലേശങ്ങൾ അല്ലെ, വിഷമങ്ങൾ. രണ്ടോ ക്രമം കെട്ട സന്തോഷം, അമിതമായിട്ടുള്ള സന്തോഷം അല്ലെ. അവ ബ്രഹ്മലോകത്തിലും ലഭിക്കും, മറ്റുള്ള ലോകങ്ങളിലും ലഭിക്കും, ദേവന്മാരുടെ ജീവിതത്തിലും ലഭിക്കും അല്ലെ. ദേവന്മാർ ഇന്ദ്രനൊക്കെ നല്ല സന്തോഷം ഉണ്ടാകുമ്പോൾ കുറെ അപ്സരസുകളൊക്കെ വിളിച്ച് നൃത്തമൊക്കെ ഏർപ്പാട് ചെയ്യും, സോമരസൊക്കെ കുടിക്കും അല്ലെ. അങ്ങനെ അമിതമായിട്ട് സന്തോഷിക്കും അല്ലെ. അപ്പൊ അങ്ങനെയാണ് പല ആൾക്കാരോടും ഗുരുജനങ്ങളോടൊക്കെ ഒഫൻസ് ചെയ്യുന്നത്. അത്ര അമിതമായിട്ട് സന്തോഷിച്ചിട്ട് ആ ധനത്തിലും ഐശ്വര്യത്തിലൊക്കെ അധികാരത്തിലൊക്കെ അമിതമായിട്ട് സന്തോഷിച്ചിട്ടാണ് അങ്ങനെ പലപ്പോഴും അതാണ് ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയൊക്കെ ബഹുമാനിക്കാതെ നിന്ദിക്കുകയുണ്ടായി അല്ലെ. അതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെയുള്ള ആ വൃത്രാസുരന്റെ ആ ലീലകളൊക്കെ പിന്നീട് വരുന്നത് അല്ലെ. അപ്പോ അങ്ങനെ പലപ്പോഴും അമിതമായിട്ട് സന്തോഷിച്ചിട്ട് അങ്ങനെയുള്ള അപകടങ്ങളിലൊക്കെ പെടും അല്ലെ. പിന്നെ ക്ലേശങ്ങളും വിഷമങ്ങളൊക്കെ വരുമ്പോ അമിതമായിട്ട് വിഷമിച്ചിട്ട് എല്ലായിടത്തും ഇങ്ങനെ വിഷമിച്ച് കഴിയുന്നു. അപ്പോ അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് അല്ലെ. നമ്മള് നേരത്തെ പറഞ്ഞല്ലേ, നമ്മള് സന്തോഷവും വിഷമങ്ങളൊക്കെ നമ്മുടെ കർമ്മഫലങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ അനുഭവിക്കുന്നത് അല്ലെ. അപ്പൊ അതില് നമ്മൾ വിഷമങ്ങൾ വരുമ്പം കൂടുതലായിട്ട് വിഷമിക്കും വേണ്ട, സന്തോഷം വരുമ്പം അമിതമായിട്ട് സന്തോഷിക്കും വേണ്ട അല്ലെ. എന്താണ് വേണ്ടത്? സമചിത്തനായിട്ട് നിൽക്കണം എപ്പോഴും. അപ്പൊ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾ എല്ലായിടത്തും ലഭ്യമാണെന്ന് പറഞ്ഞ എല്ലാ ജീവിതത്തിലും, ദേവന്മാരുടെ മാത്രമല്ല നായ്ക്കളുടെയും പന്നികളുടെ ജീവിതത്തിലും അവ ലഭ്യമാണ് അല്ലെ. നായ്ക്കളും മറ്റുള്ള നായ്ക്കളൊക്കെ ആക്രമിക്കാൻ വരുമ്പോ ഒക്കെ അത് പേടിച്ച് പോകുന്നു അല്ലെ, ശബ്ദം ഉണ്ടാക്കുന്നു. പിന്നീടോ അതിന് കുറെ എന്തെങ്കിലും നോൺ വെജ് മറ്റേ അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കിട്ടുമ്പോൾ അത് അമിതമായിട്ട് സന്തോഷിക്കുകയൊക്കെ ചെയ്യാം അല്ലെ. പിന്നെ അങ്ങനെ എല്ലാ തരത്തിലും അങ്ങനെ പന്നികളായാലും അവരൊക്കെ ഇന്ദ്രിയാസ്വാദനത്തിൽ കൂടുതൽ അവരുടെ ഒരു പ്രസവത്തിൽ എത്രയോ 9-10 കുട്ടികളൊക്കെ ഉണ്ടാവുന്നു. അപ്പൊ അവരൊക്കെ ഈ ഭൗതികമായിട്ടുള്ള ജീവിതം അത്രയും ആസ്വദിക്കുന്നു. അപ്പോ അത് മനുഷ്യർ മാത്രം ചെയ്യുന്നതല്ല, എല്ലാവരും ചെയ്യുന്ന അല്ലെ. പന്നികളും പട്ടികളും എല്ലാവരും ചെയ്യുന്നു. അപ്പോ അതല്ല യഥാർത്ഥമായിട്ടുള്ള ആ സന്തോഷം എന്ന് പറയുന്നത് അല്ലെ. യഥാർത്ഥമായിട്ടുള്ള ആനന്ദം നമ്മൾ പഠിച്ചു. നമ്മുടെ ആത്മാവിന് ലഭിക്കുന്നതാണ് യഥാർത്ഥ സന്തോഷം എന്ന് പറയുന്നത് അല്ലെ. ആനന്ദം എന്ന് പറയുന്നത്, ഈ സന്തോഷം എന്ന് പറയുന്നത് ശരീരത്തിന് മാത്രം ലഭിക്കുന്നതാണ്, എന്നാൽ ആത്മാവിന് ലഭിക്കുന്നതാണ് യഥാർത്ഥ ആനന്ദം. സർവജീവാത്മാക്കളുടെയും ക്ലേശങ്ങളും ക്രമം കെട്ട ആനന്ദവും വ്യത്യസ്ത തോതിലും ഗുണത്തിലുമുള്ളവ മാത്രമാകുന്നു. എന്നാൽ ആരും തന്നെ ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നിവയുടെ ക്ലേശങ്ങളിൽ നിന്നും വിമുക്തരല്ല. അപ്പോ എത്ര നമുക്ക് സന്തോഷമുള്ള ആളായാലും ആനന്ദമുള്ള ആളായാലും
അവരൊന്നും എന്താണ് ഈ ഭഗവാന്റെ പാദങ്ങളുടെ ആശ്രയം തേടുന്നില്ലെങ്കിൽ അവർക്കൊന്നും ഈ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല അല്ലെ. അവരൊന്നും ഇതിൽ നിന്ന് മുക്തരല്ല. എത്ര കോടികളുള്ള കോടീശ്വരനാണെന്ന് പറഞ്ഞാലും അവർക്കൊന്നും ഈ മരണത്തെ ജയിക്കാൻ ഒരിക്കലും സാധിക്കില്ല അല്ലെ. യമസ്യ കരുണാനാസ്തി കർത്തവ്യം ഹരികീർത്തനം. യമരാജന് യാതൊരു കാരുണ്യവുമില്ല. ഞാൻ കുറെ വലിയ കോടീശ്വരനാണ്, എനിക്ക് അതുകൊണ്ട് കുറച്ചുകൂടി സമയം തരണം അല്ലെ. മറ്റുള്ളിടത്തൊക്കെ എല്ലാ തരത്തിലും റിസർവേഷനൊക്കെ കിട്ടും, വലിയ പണക്കാരനാണ് എന്നൊക്കെ പറഞ്ഞു. എന്താ യമരാജന്റെ അടുക്ക യാതൊരു എന്താണ് എക്സ്ക്യൂസും കിട്ടില്ല അല്ലെ. എന്താണ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, കുറച്ചുകൂടി കാര്യങ്ങൾ വേണം, ഞാൻ കുറച്ച് പൈസ ഒക്കെ എനിക്ക് കൂടുതൽ തരാമെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ നടക്കില്ല. മറ്റുള്ള മന്ത്രിമാരെയും മറ്റുള്ളവരെ എല്ലാരെയും സ്വാധീനിക്കാനും അതിനൊക്കെ സാധിക്കും അല്ലെ. യമരാജനടുത്ത് ഇതൊന്നും നടക്കില്ല അല്ലെ. അതുകൊണ്ട് അവർ നിയമസ്യ കരുണാനാസ്തി കർത്തവ്യം ഹരികീർത്തനം. അപ്പൊ നമ്മുടെ കർത്തവ്യം എന്താണ്? ഹരിയുടെ നാമം ജപിക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യും. ഭഗവത്ഗീതയിൽ തന്നെ പഠിച്ചല്ലേ, മൃത്യു സർവഹരശാഹം, മൃത്യു എല്ലാറ്റിനെയും ഇല്ലാതാക്കുന്നു. അപ്പോൾ ഈ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്നും രക്ഷപ്പെടാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത് അല്ലെ. നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ പഠിച്ചു. നമ്മുടെ യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് ജന്മമൃത്യു ജരാവ്യാധി, ഇതാണ് പ്രശ്നം അല്ലെ. അല്ലാതെ ആഹാരം, നിദ്ര, ഭയം, മൈഥുനം ഇതല്ല അല്ലെ. ഇത് നേരത്തെ പറഞ്ഞ പോലെ പട്ടികളും പന്നികളും ഇതൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും ഇതുണ്ട് അല്ലെ. അവരൊക്കെ ഭക്ഷണം കഴിക്കുന്നു, അവരൊക്കെ ഉറങ്ങുന്നു, അവരൊക്കെ ഇണചേർന്നു അല്ലെ, അവരൊക്കെ സ്വയം രക്ഷ നേടുന്നു അല്ലെ. 4 കാര്യങ്ങളും ചെയ്യുന്നുണ്ട്: ആഹാരം, നിദ്ര, ഭയം, മൈഥുനം. ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു, അത് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ വ്യത്യസ്തതയും ഉറങ്ങുന്ന സ്ഥലം വ്യത്യസ്തം അതായിരിക്കും. എന്നാൽ ചെയ്യുന്ന കാര്യം ഉണ്ട്. അവരും ഭക്ഷണം കഴിക്കുന്നു വിശപ്പെടുക്കാനായിട്ട് അല്ലെ, അവരും ഉറങ്ങുന്നു അല്ലെ, അവരും ഇണചേർന്നു, എന്താണ് പരമ്പര ഉണ്ടാക്കുന്നു, സന്താനങ്ങളെ ഉണ്ടാക്കുന്നു, ഇത് അവരും സ്വയം രക്ഷ നേടുന്നു. അപ്പൊ ഇതില് വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ. ജീവിവർഗങ്ങൾ മനുഷ്യരൊക്കെ ആയിട്ട് ചെറിയ തോതിൽ അത് ആചരിക്കുന്നതിൽ വ്യത്യാസം ഉണ്ടാവും. എന്നാലേ നമ്മൾ മനുഷ്യരെക്കാളും മൃഗങ്ങള് വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നു. അപ്പൊ ഇതിനെ വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ളതല്ല നമ്മുടെ ഈ മനുഷ്യ ജന്മം എന്ന് പറയുന്നത് അല്ലെ. അത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനും അങ്ങനെ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന് നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാനുമായിട്ടുള്ള ഒരു ഭഗവാന്റെ കാരുണ്യമാണ് ഈ മനുഷ്യ ജന്മം അല്ലെ. നമ്മൾ പഠിച്ചു, അത്രയും റയറായിട്ട് കിട്ടുന്നതാണ് ഈ മനുഷ്യ ജന്മം എന്ന് പറയുന്നത് അല്ലെ. അതിൽ തന്നെ നമുക്ക് കൃഷ്ണഭക്തി, കൃഷ്ണാബോധം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്രയും ഭാഗ്യം ചെയ്തവർക്ക് മാത്രമാണ് അല്ലെ. ബ്രഹ്മാണ്ടേ ഭ്രമിതേക്വൻ ഭാഗ്യവാഞ്ചിയും ഗുരു കൃഷ്ണ പ്രസാദേപ്പായി ഭക്തിലതാബീജ്. അനേക ജന്മങ്ങൾ, അനേക ബ്രഹ്മാണ്ടങ്ങളിലൊക്കെ കറങ്ങി തിരിച്ച് അങ്ങനെ അവസാനം ഭഗവാന്റെയും ഗുരുവിന്റെയും കാരുണ്യം കൊണ്ടാണ് ഒരാൾക്ക് കൃഷ്ണാബോധം ലഭിക്കുന്നത്, കൃഷ്ണഭക്തി ലഭിക്കുന്നത്, ഭക്തിലതാബീജ് ലഭിക്കുന്നത് അല്ലെ. അപ്പോ ആ ഭഗവാന്റെയും ഗുരുവിന്റെയും പ്രഭുപാദരുടെയും ഒക്കെ കാരുണ്യം കൊണ്ട് നമുക്കൊക്കെ ആ കൃഷ്ണാബോധത്തില് ഒരു എന്താണ് പറയാ ചെറിയ കാൽവെപ്പെങ്കിലും നടത്താൻ സാധിച്ചല്ലേ. അപ്പൊ നമ്മള് ഇനി ആ പാദങ്ങൾ പിന്നോട്ട് വലിക്കാതെ നമ്മളെപ്പോഴും ഭഗവാന്റെ സേവനങ്ങളൊക്കെ ചെയ്ത് ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ എപ്പോഴും ചർച്ച ചെയ്യുക, എപ്പോഴും ഭാഗവതം, ഭഗവത്ഗീത അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ എപ്പോഴും പാരായണം ചെയ്യാം അല്ലെ. ഭഗവാന്റെ തിരുനാമം കൂടുതൽ ജപിക്കുക, ഭഗവാന് നിവേദ്യങ്ങളൊക്കെ ശ്രമിക്കുക, അങ്ങനെ എല്ലാ തരത്തിലുള്ള ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് കൂടുതൽ ആ ഭക്തിയുടെ പാതയിൽ പുരോഗമിക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത് അല്ലെ. മറ്റുള്ളതൊക്കെ താനേ വരും അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു, ഭഗവാൻ അനന്യചിന്തയെന്തോമാം യജന പരിഭാസ്ത അല്ലെ. ആ ഭഗവാനെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നവർക്ക് അവർക്ക് വേണ്ടുന്നതൊക്കെ ഭഗവാൻ നൽകും അല്ലെ. അനന്യചിന്തയെന്തോമാം യജന പരിഭാസത്തെ അനന്യചിന്തയെന്തോമാം യജന പരിഭാസത്തെ കിട്ടുന്നില്ലല്ലോ. സുവർണപ്രഭ മാതാജി ആ ശ്ലോകം ചൊല്ലുവോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഏത് ശ്ലോകമാണ്? അനന്യചിന്ത എന്തോമാ യജന പരിഭാഷ തേഷാം നിത്യാഭിയുക്തനും യോഗക്ഷേമം മഹാമ്യം അല്ലെ. അതല്ലേ ഭഗവാൻ എല്ലാവരുടെയും യോഗവും ക്ഷേമവും ഒക്കെ വഹിക്കുമെന്ന് ഭഗവാൻ തന്നെ ഉറപ്പ് തരുന്നു അല്ലെ. അപ്പൊ നമ്മൾ അതിനായിട്ട് കൂടുതലായിട്ട് എന്താ പറയാ വിഷമിക്കേണ്ട കാര്യമില്ല അല്ലെ. നമ്മൾ അതിനായിട്ട് കൂടുതലായിട്ട് നാളെ എന്താവും അങ്ങനെ വിചാരിച്ചിട്ട് നമ്മള് വ്യാകുലപ്പെടേണ്ടതായിട്ടുള്ള കാര്യമില്ല. ഭഗവാൻ തന്നെ നമുക്ക് ഉറപ്പ് തരുന്നു അല്ലെ. നമ്മൾ ഭക്തിയുടെ സേവനങ്ങളൊക്കെ പ്രഭുപാദർ ഉറപ്പ് തരുന്നു. നമ്മൾ 4 യമനിയമങ്ങൾ പാലിക്കുക,
4 യമനിയമങ്ങൾ പാലിക്കുക, പിന്നെ 16 റൗണ്ട് ജപിക്കുക. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. അപ്പോൾ നമ്മൾ അതിനായിട്ട് നമ്മുടെ ജീവിതത്തിലെ കൂടുതൽ സമയവും നമ്മൾ അതിനായിട്ട് മാറ്റിവെക്കണം എന്നാണ് ഇവിടെ പറഞ്ഞത്. സ്വകീയ ഉദ്യമങ്ങളാൽ ആർക്കും തന്നെ കാര്യങ്ങൾ ഒട്ടും അധികമായോ ന്യൂനമായോ ലഭിക്കുന്നില്ല. അവ ലഭ്യമായാൽ തന്നെ വീണ്ടും നഷ്ടപ്പെടുന്നു. ആകയാൽ ഈ സാരഹീനമായ കാര്യങ്ങളിൽ സമയം പാഴാക്കരുത്. ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോകുവാനായിട്ട് ഉദ്യമിക്കണം. ഏവരുടെയും ജീവിത ദൗത്യം നിശ്ചയമായും അതാകണം. അപ്പൊ നമ്മള് വീണ്ടും ഇനി അടുത്ത ജന്മം കിട്ടിയിട്ട് നമുക്ക് കൂടുതൽ ഭക്തി ചെയ്യാമെന്ന് നമ്മൾ വിചാരിക്കരുത് അല്ലെ. എന്താണ് കാര്യം? നമ്മള് കുറെ നല്ല പ്രവൃത്തികളൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ഉപരി ലോകങ്ങളിലേക്ക് നമുക്ക് പോവേണ്ടതായിട്ട് വരും. ഉപരി ലോകങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാല് അവിടെ കുറെ കാലമുണ്ടല്ലേ. നമുക്ക് ഇവിടെ പോലെ 60 വയസ്സ് വരെ 70 വയസ്സ് വരെ ആയുസ്, അവിടെ ആയിരക്കണക്കിന് 10,000-കണക്കിന് വർഷങ്ങളൊക്കെ ആയുസുണ്ടല്ലേ. നമ്മൾ ചിലപ്പോൾ ഉപരി ലോകങ്ങളിലൊക്കെ എത്തിപ്പെട്ടാൽ എന്താ സംഭവിക്കുക? വീണ്ടും നമ്മൾ ഇവിടേക്ക് തന്നെ ഭൗതിക ലോകത്ത് തന്നെ വരണം അല്ലെ. അപ്പൊ വരുമ്പോഴേക്ക് ഇവിടെ കലിയുഗം അത്രയും എന്താ പറയാ ശക്തിയേറിയിട്ടാണ് ഉണ്ടായിരിക്കുക. ഇപ്പൊ തന്നെ നമുക്കറിയാം കലിയുഗത്തില് ധാരാളം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെ, ധാരാളം രോഗങ്ങൾ. ഇതൊക്കെ എന്തുകൊണ്ടാണ്? എല്ലാം ആൾക്കാർ ചെയ്യുന്ന പാപങ്ങളൊക്കെയാണ് ഇങ്ങനെ ഓരോരോ രോഗങ്ങളായിട്ടും ഇതൊക്കെ ആയിട്ട് വരുന്നത് അല്ലെ. അങ്ങനെ പലതരത്തിലുള്ള മുന്നേന്ന് കേൾക്കാത്ത പലതരത്തിലുള്ള രോഗങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ ദിവസം കഴിയുമ്പോഴും ഇങ്ങനെ മോശപ്പെട്ട കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ കുറെ ഉപരിലോകങ്ങളൊക്കെ പോയിട്ട് ഇവിടെ തിരിച്ചു വരുമ്പോഴേക്ക് കലിയുഗത്തിൽ അത്രയും മോശപ്പെട്ട അവസ്ഥയായിരിക്കും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ കലിയുഗത്തില് ഈ പ്രഥമ സന്ധ്യ എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭു അവതരിച്ചിട്ടുള്ള ഈ കാലഘട്ടം സുവർണ കാലഘട്ടം എന്ന് പറയും. 534 വർഷങ്ങൾക്ക് മുന്നേ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ഇവിടെ അവതരിക്കുകയുണ്ടായി അല്ലെ. നമ്മുടെയൊക്കെ ഇവിടെ ഈ സൗത്ത് ഇന്ത്യയിലൂടെ ഒക്കെ പോവുകയുണ്ടായി. അപ്പോ നാമം പ്രചരിപ്പിച്ചിട്ട്. അപ്പോ തിരുവനന്തപുരം പത്മനാഭ സ്വാമി ക്ഷേത്രം, മർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം, അങ്ങനെ അനേകം ക്ഷേത്രങ്ങൾ ചൈതന്യ മഹാപ്രഭു തന്നെ സന്ദർശിച്ചിട്ടുണ്ട്. ദക്ഷിണ ഭാരതം ഒക്കെ എല്ലാം സൗത്ത് ഇന്ത്യ മുഴുവനായിട്ടും സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു, പ്രചരണം നടത്തിയിട്ടുള്ളത്. ആ ചൈതന്യ മഹാപ്രഭു വന്നിട്ട് ഇപ്പൊ 534 വർഷങ്ങളായിട്ടല്ലേ. അപ്പൊ ആ സുവർണ കാലഘട്ടത്തിൽ ചൈതന്യ മഹാപ്രഭു നമുക്കൊക്കെ ഭഗവാന്റെ തിരുനാമം എല്ലാവർക്കും വിതരണം ചെയ്തിട്ടുണ്ടല്ലേ. അപ്പൊ നമുക്ക് അത്രയും ഈസി ആയിട്ടുള്ള വഴി പറഞ്ഞു തന്നല്ലേ. നമ്മൾ നേരത്തെ പറഞ്ഞു ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വളരെ പ്രയാസമാണ് ഈ കലിയുഗത്തിലെ ചെയ്യുക എന്നുള്ളത് അല്ലെ. അപ്പോൾ നമ്മള് ഭാഗവതത്തിന് പഠിച്ചു പറയണ അല്പായുഷസഭ്യ കലവസ്മിനിക്കേച്ചന മന്ദാസ് മന്ദമതിയോ മന്ദഭാഗ്യം. നമുക്ക് ആയുസ് കുറവാണ് അല്ലെ. മറ്റുള്ള യുഗങ്ങളിലൊക്കെ ചെയ്ത പോലെ തപസ്സും യജ്ഞവും ഇതൊന്നും ചെയ്യാനൊന്നും സാധിക്കില്ല അല്ലെ. അപ്പൊ നമുക്ക് വേഗത്തിൽ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനുള്ള വഴിയാണ് ചൈതന്യ മഹാപ്രഭു തന്നിട്ടുള്ളത് അല്ലെ. ഭഗവാന്റെ തിരുനാമ ജപം, അത് ഒന്നുകൊണ്ട് തന്നെ നമുക്ക് ഭഗവത് ധാമത്തില് എത്തിച്ചേരാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ നമ്മളൊക്കെ ജീവിത ദൗത്യം എന്ന് പറയുന്നത് മറ്റുള്ള ഉപരിലോകങ്ങളിൽ പോകാനോ അല്ലെ ഭൗതികമായിട്ടുള്ള കുറെ നേട്ടങ്ങൾ ഉണ്ടാക്കുക ഇതൊന്നല്ല അല്ലെ. നമുക്ക് അനേകം ജന്മങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അതിലൊക്കെ ഇങ്ങനെയുള്ള കുറെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഇതൊക്കെ നമ്മൾ നേടിയിട്ടുണ്ട്. എന്നാലും നമ്മൾ വിചാരിക്കുക ഇത് നമ്മുടെ അവസാനത്തെ ജന്മമാണ്. ഈ ജന്മം നമ്മൾ ഭഗവാനായിട്ട് നമ്മൾ കൊടുക്കണം. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട്, ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ട്, ഭക്തി സേവനങ്ങൾ ചെയ്യാനായിട്ട് ഈ ജന്മം തീർച്ചയായിട്ടും മാറ്റിവെക്കണം നമ്മൾ. അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അനേകം ജന്മങ്ങൾ നമുക്ക് ചെയ്തിട്ടുണ്ട്. എന്നാലും നമുക്ക് അതൊന്നും ഓർമ്മയില്ല അല്ലെ. അപ്പൊ ഈ ജന്മം തീർച്ചയായിട്ടും ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാനായിട്ട്, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് മാറ്റിവെക്കണമെന്നാണ് പ്രഭുപാദർ ഇവിടെ നമ്മളൊക്കെ പറഞ്ഞു തരുന്നത്. പ്രഭുപാദയ്ക്ക് ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ പ്രഭുപാദയ്ക്ക് ജയ്. ഗുരു മഹാരാജ് की जय. പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ശ്രീമദ് ഭാഗവതം की जय. ഹരേ കൃഷ്ണ. ഇന്നടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയുയർത്താം. അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ.